ലിവർ റോസ്റ്റിന് വേണ്ടിയ സാധനങ്ങളാണ്. 500 ഗ്രാം ലിവറാണ് ഞാൻ മേടിച്ചത്. നമുക്ക് വേണ്ട 2 ഉള്ളി, 2 അല്ലി വെളുത്തുള്ളിയാണ്, പിന്നെ ഒരു 1/4 ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ അല്ല 1 ടീസ്പൂണോളം ചിക്കൻ മസാല തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ കാശ്മീരി മുളക് പൊടി ആവശ്യത്തിന്. ഇനി നമ്മുടെ ഉണ്ടാക്കൽ സെക്ഷനിലേക്ക് പോകാം. ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. നമുക്ക് നോക്കാം. പൊട്ടി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉറപ്പ് ഇട്ടോട്ടാ. ഇത്രയും മതി. നമ്മുടെ ഉള്ളി ഓക്കെ കേട്ടോ. നമുക്കിനി തക്കാളി കൊണ്ട് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി അവിടെ ഇരുന്നൊന്ന് നന്നായിട്ട് അലിഞ്ഞു ചേരണം ഇതിനകത്തോട്ട്. ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ വേഗം വന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ കറി പിന്നെ പോയിട്ടൊരു കാര്യമില്ല. നമ്മൾ ഒന്നാമത്തെ ഇടപിടിയിൽ നിന്നാണ് നമ്മളൊരു കറി ഉണ്ടാക്കണേ. അതിനോട് ഇത് കരിഞ്ഞ ലാസ്റ്റ് ആലോചിക്കാൻ നമുക്ക് തലയ്ക്ക് പ്രാന്ത് പിടിക്കും. അപ്പോൾ 2 വിസിൽ മൊത്തം തീയിൽ ഫുൾ തീയിൽ 2 വിസിലടിച്ച പരുവാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ? ലിവർ വേവിച്ചത് ഇതിനകത്ത് ഇട്ടു. നിങ്ങൾ ഇതിൻ്റെ ഉപ്പ് നോക്കണം, എരിവ് നോക്കണം. എരിവ് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇൻ കേസ് മസാല കുറവുണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ച് ഗരം മസാല അതിൻ്റെ മുകളിൽ ഇടറിയാൽ മതി. ഓക്കെ, അത് ഇതിനി അങ്ങനെ ഇരുന്ന് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. ഇവിടെ മൂടി വയ്ക്കുമ്പോൾ നമ്മൾ മൂടി വയ്ക്കുമ്പോൾ ആവി വെച്ചിട്ട് വെള്ളം വരും. ആ വെള്ളം കൂടി ഇതിനകത്ത് കയറും. നമുക്കിതിന് ഇച്ചിരി വെള്ളം കുറയ്ക്കാൻ നോക്കുമ്പോൾ പിന്നെ വെള്ളം വീണാൽ ശരിയാകത്തില്ല. അത് ഇങ്ങനെ തന്നെ ആവട്ടെ. കുറച്ച് നല്ല തീയിലെടുത്ത് വെച്ചാൽ മതി. നമുക്ക് ഈ സ്റ്റേജിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി കൊടുക്കാവേ. കറിവേപ്പില അടിപൊളിയാണ്. ആവിയൊക്കെ വരുന്ന അടിപൊളി ലിവർ റോസ്റ്റായി വരുന്നുണ്ട്. കണ്ടോ? ഇപ്പം നോക്കി നിങ്ങൾ ഗ്രേവിയൊക്കെ കുറഞ്ഞ് അത് റോസ്റ്റിൻ്റെ പരുവത്തിലേക്കായി വരുന്നു. ഇപ്പം കുറഞ്ഞില്ലേ? നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വേഗമായി കേട്ടോ. ഏകദേശം നമ്മുടെ റോസ്റ്റായി. നോക്കൂ. അപ്പോൾ നമ്മുടെ ആവി കിടക്കുന്ന ലിവർ റോസ്റ്റ് റെഡി. ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് നല്ലതല്ലെങ്കിൽ പറഞ്ഞോട്ടോ. ട്രൈ ചെയ്യണം, അത് മറക്കും.